കാരണം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും സാധിക്കണം തോന്നും. അത് സാധിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ക്രോധം. ക്രോധം ഉണ്ടാവും, ദേഷ്യം വരും അല്ലെ? ദേഷ്യം വരുമ്പോ എന്ത് സംഭവിക്കുന്നു? നമ്മൾക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നുള്ളത് നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും അല്ലെ? ഹരേ കൃഷ്ണ. ലൈവ് ഹരേ വന്നില്ലേ കൃഷ്ണ. മാതാജി? ഹരേ വന്നു കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ലൈവ് ഓണല്ലേ? അതെ മാതാജി, അതെ അതെ. ഓക്കെ. അപ്പൊ നമ്മൾക്ക് എന്ത് വരും? അപ്പൊ നമ്മൾക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? നമ്മളുടെ ബുദ്ധി മരവിക്കും. ബുദ്ധി മരവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ശരി, എന്താണ് തെറ്റെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഏറ്റവും അവസാനം നമ്മൾക്ക് തന്ന ഉപദേശം എന്താണ്? 2-ാമത്തെ അധ്യായത്തില് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് കുറവ് വന്നു കഴിഞ്ഞിട്ട് ഭഗവാനിലേക്ക് ഉള്ള ഒരാഗ്രഹം പറയുന്നത്. നമ്മൾ ഭക്തിപൂർവ്വം പ്രവൃത്തികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും. അങ്ങനെ നമ്മൾക്ക് ഏത് അവസ്ഥയിലെത്താം? സ്ഥിതപ്രജ്ഞൻ എന്നുള്ള അവസ്ഥയിലെത്താം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനിച്ചത് അല്ലെ? അപ്പൊ ഇനി അർജുനന് സംശയം മാറിയിട്ടില്ല. അർജുനൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അധ്യായം 3 കർമ്മയോഗം. അപ്പൊ നമ്മളോട് എന്താ പറഞ്ഞത്? ഫലം ഇച്ഛിക്കാണ്ട്. അർജുനനോട് എന്താ പറഞ്ഞത്? യുദ്ധത്തിനായി വേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അതില് 2-3 കാര്യങ്ങളാണ് നമ്മൾ 2-ാമത്തെ അധ്യായത്തില് ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞത്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? നമ്മളെ മേലെ കാണുന്ന ശരീരമല്ല നമ്മള്, അതിന്റെ ഉള്ള ആത്മാവാണ്. അതെന്ന് പറയുന്നത് നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഏത് സ്കൂളുകളിലും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളല്ല അല്ലെ? ഇപ്പൊ ഈ ഒരു ആത്മാവ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ ഏത് സയൻസ് ബുക്കിലും വരുന്നില്ല. നമ്മൾ ബയോളജിയിൽ വരുന്നില്ല, കെമിസ്ട്രിയിൽ വരുന്നില്ല, ഫിസിക്സിലും വരുന്നില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു ആത്മീയമായിട്ടുള്ള ഭഗവത്ഗീത പഠിക്കാൻ വരുമ്പോൾ, ഭാഗവതം പഠിക്കാൻ വരുമ്പോഴാണ് ഭഗവാന്റെ സൃഷ്ടി എങ്ങനെയാണ്, നമ്മൾ ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം 3 ലെവലിലാണ് ഭഗവത്ഗീതയിൽ പറയുക. രഹസ്യം, രഹസ്യതരം, രഹസ്യതമം എന്നുള്ളത്. അപ്പൊ രഹസ്യമായിട്ടുള്ള അറിവാണ് നമ്മൾക്ക് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളത്. 2-ാമത്തെ അധ്യായത്തിൽ എന്ത്? നമ്മള് ആത്മാവാണ്. ഈ മേലെ കാണുന്ന ശരീരമല്ല, പഞ്ചഭൂത നിർമ്മിതം. പറഞ്ഞ പോലെ ശരീരം എന്ന് പറഞ്ഞത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെന്തൊക്കെയാണ്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ നമ്മൾ എന്ന് പറയുന്നത് ആ ജീവാത്മാവാണ്. അത് ഭഗവാന്റെ ശാശ്വത അംശമാണ് എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ആ ശാശ്വതാംശത്തിന്റെ ഗുണങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് 3 പ്രകൃതി ഗുണങ്ങളിലാണ് നമ്മൾ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ഒരു ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ? അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നും മറികടന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. അപ്പൊ അത് ഭക്തിപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് എന്താണ്? നമ്മുടെ കർമ്മങ്ങളെ എന്ത് ചെയ്യണം? ആഗ്രഹമില്ലാണ്ട് സ്വയം എനിക്ക് അത് വേണം, ഇത് വേണം, ഒരു റിസൾട്ട് പ്രതീക്ഷിക്കാണ്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തിക്കുള്ളൂ. കർമ്മ അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവും? പാപവും പുണ്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ള ലെവലിലാണ് 2-ാമത്തെ അധ്യായം പറഞ്ഞു നിർത്തിയത് അല്ലെ? ഹരേ കൃഷ്ണ. ഇനി നമുക്ക് കർമ്മയോഗത്തിൽ എന്താണ് പറയണേന്ന് നോക്കാം. 3-ാമത്തെ അധ്യായത്തില് അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഫലാകാംക്ഷയോടെ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞ പോലെ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക. അതിലെന്ത് വേണം? ജയാണോ, തോൽവിയാണോ, സുഖാണോ, ദുഃഖാണോ, ഇതൊന്നും നോക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. 38-ാമത്തെ ശ്ലോകമാണ് 2-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു? പാപം ഉണ്ടാവില്ല. അപ്പൊ അർജുനന്റെ 3-ാമത്തെ സങ്കടമായിരുന്നു. അപ്പൊ ആദ്യത്തെ എന്തായിരുന്നു? മൃദുല സ്വഭാവം എന്നുള്ളതായിരുന്നു അല്ലെ? അതിന് ഏത് ശ്ലോകമാണ് ഭഗവാൻ പറഞ്ഞത്? 2:18 ദേഹിനോസ്മിൻ യഥാ ദേഹേ എന്നുള്ള ശ്ലോകമാണ് പറഞ്ഞത്. എന്താണ്? നമ്മുടെ ശരീരം വന്നു കഴിഞ്ഞിട്ട് എന്താണ്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വരും, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് വരും, ബാല്യത്തിൽ നിന്ന് കൗമാരം വരും, കൗമാരത്തിൽ നിന്ന് യൗവനം വരും, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യം വരും. പക്ഷെ അതിനുശേഷം അപ്പൊക്കെ ആത്മാവ് സ്ഥിരമായിട്ട് അതിന്റെ ഉള്ളിലുണ്ടാവും. അത് കഴിഞ്ഞ് ഈ ശരീരം ഉപയോഗശൂന്യമാകുമ്പോൾ എന്തുണ്ടാവും? ഈ ആത്മാവ് വന്നിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നതാണ് നമ്മളോട് പറഞ്ഞു തന്നത് അല്ലെ? അപ്പൊ അതാണ് എന്തെന്ന് പറയുന്നത്? മൃദുല സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് അർജുനനോട്. അവരോട് അത്രയും അയ്യോ എങ്ങനെയാണ് ഞാൻ അവരെ വധിക്കുന്നത് എന്നുള്ള സങ്കടം വേണ്ട എന്ന് പറഞ്ഞു. 2-ാമത്തത് എന്താ പറഞ്ഞത്? എന്താണ്? ഭൗതിക സുഖ ഐശ്വര്യങ്ങള് നമ്മൾ ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതായിരുന്നു അർജുനൻ. അതിനെന്താണ് പറഞ്ഞത്? മാത്രാ സ്പർശാസ്തു കൗന്ദേയ എന്ന് പറഞ്ഞു. 2:10
14-ാമത്തെ ശ്ലോകമാണ് രണ്ടാമത്തെ അധ്യായത്തിലെ. അപ്പൊ അതും എന്താ പറഞ്ഞത്? സുഖായാലും ദുഃഖായാലും മാറി മാറി വന്നുകൊണ്ടിരിക്കും ഈ ഭൗതിക ലോകത്തില്. അപ്പൊ സുഖത്തിന് വേണ്ടിയോ ദുഃഖത്തിന് വേണ്ടിയോ നമ്മള് ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് അർജുനനോട് എന്താ പറഞ്ഞത്? യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യൂ, അതായത് അതിന്റെ റിസൾട്ട് പ്രതീക്ഷിക്കരുത്, സുഖം ദുഃഖമായാലും അതൊന്നും നോക്കാതെ യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. ഫലാകാംക്ഷ, അതാണ് ഇവിടെ പറയുന്നത്. ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ കർമ്മം ചെയ്യാതിരുന്നൂടെ? എന്തിനാണ് ഞാൻ യുദ്ധം ചെയ്യണത് ചോദിക്കുകയാണ് അർജുനൻ. എന്തിനാണ് എന്നെ ക്രൂരമായിട്ടുള്ള യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ജനാർദ്ദന എന്നാണ് പറയുന്നത് ഭഗവാന്. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യുന്ന ആള്, സംരക്ഷിക്കുന്ന ആള് എന്നുള്ളതാണ്. എല്ലാ ജനങ്ങളെയും സംരക്ഷിക്കുന്നവൻ അതാരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അതാണ് ഭഗവാൻ. നമ്മുടെ ജനനത്തിന് കാരണം ഭഗവാനാണ്. നമ്മളെ നിലനിർത്തുന്നത്, അതായത് ഈ ലോകത്തിലുള്ള നമ്മൾക്കുള്ള ധാന്യങ്ങളാവട്ടെ, എന്താണ് നമ്മുടെ വായു, ശ്വസിക്കുന്ന വായു ആവട്ടെ, വെള്ളമാവട്ടെ, എല്ലാം ഭഗവാന്റെ വരദാനാണ് അല്ലെ, ഭൗതിക പ്രപഞ്ചം തന്നെ. അപ്പൊ നമ്മളെ നിലനിർത്തുന്നതും ആരാണ്? ഭഗവാനാണ്. അതുപോലെ തന്നെ നമ്മുടെ മരണത്തിന് ഏത് സമയത്താണ് നമ്മൾ ഇവിടെ നിന്ന് പോണത് എന്നുള്ളത് തീരുമാനിക്കുന്നവരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ജനാർദ്ദന. അങ്ങനെയുള്ള ജനാർദ്ദന, അങ്ങ് എന്തുകൊണ്ടാണ് എന്നെ ഈ ക്രൂരായിട്ടുള്ള യുദ്ധത്തിന്, മറ്റുള്ളവരെ കൊല്ലുന്ന ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരൂ. വ്യാമിശ്രേണേവ വാക്യേന, അതാണ് ദ്വയാർത്ഥങ്ങൾ, രണ്ടർത്ഥങ്ങളാണ്. അതായത് ഒരു ഇതിൽ എന്ത് പറഞ്ഞു? എന്താ പറയുക? അർജുന നീ പോയി യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. നീ എന്തായാലും യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു. കണ്ടീഷൻ പറഞ്ഞു അല്ലെ. എന്താ പറഞ്ഞത്? ഒന്നും പ്രതീക്ഷിക്കാണ്ട് യുദ്ധം ചെയ്യുക, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്ത് പറയുന്നു? ഫലാകാംക്ഷയോടെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു. ഓക്കെ, അതായത് അപ്പൊ യുദ്ധം ചെയ്യാന്ന് പറയുന്നത് എന്ത്? മറ്റുള്ളവരുമായി ഉപദ്രവിക്കുന്ന ഒരു കർമ്മമാണ്, അവരെ കൊല്ലുന്ന ഒരു കർമ്മമാണ് അല്ലെ. അപ്പൊ അതിനേക്കാളും നല്ലത് എന്താ പറയുന്നത് ഭഗവാൻ? കർമ്മങ്ങൾ കൂടെ പാപഫലങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പുണ്യഫലങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ലെവലിലാണ് കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. യുദ്ധം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പാപങ്ങൾ ഉണ്ടാവില്ലല്ലോ, അതിന് പ്രതികരണങ്ങളും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ചെയ്യാണ്ടിരുന്നാ പോരെ? അപ്പോ അതായത് അർജുനൻ ചോദിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, അപ്പോ അതായത് ഒരു ഫലേച്ഛ ഇല്ലാണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാലും അതേ ഫലം തന്നെയല്ലേ കിട്ടുന്നത് ചോദിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഞാൻ യുദ്ധം ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത് അർജുനനോട്. അപ്പൊ അതാണ് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുകയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും അപ്പൊ അതാണ് തദേകം വധ. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ആ നിങ്ങൾ ക്ലാസ്സിൽ വരുന്നതിന് മുമ്പ് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് ഏതെങ്കിലും ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ ഇരിക്കുക. അതിന്റെ ആൻസറുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പൊ ഇന്നലെയൊക്കെ കുറച്ച് ടൈം പറ്റാത്ത കാരണം കൊണ്ടാണ്, അടുത്ത ക്ലാസ് തുടങ്ങുന്നത് കാരണം കൊണ്ടാണ് നമ്മൾ കവർ ചെയ്യാതിരുന്നത്. ഇന്ന് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം, കുറച്ചും കൂടി സ്പീഡായിട്ട് അവസാനിപ്പിച്ചിട്ട്. എന്നാലും നമ്മൾ അതിന്റെ ആൻസർ ഒക്കെ നമ്മൾ ക്ലാസ്സിന്റെ ഇടയിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്ത് പോവാം കേട്ടോ. അപ്പൊ തദേകം വധ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തദേകം വധ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ഏതാണോ ആ ഒന്ന് എന്നാണ് പറയുന്നത്. ഏകം എന്ന് പറഞ്ഞ ഒന്ന്, ഏതാണോ ആ ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഏറ്റവും ശ്രേയസ്കരമായത് എന്താന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ തദേകം വധ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഏതാണോ ആ ഒന്ന്, ശ്രേയസ്കരമായത് ഏതാണോ ആ ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അർജുനൻ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് യുദ്ധം ചെയ്യണോ വേണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് പറയുകയാണ് അർജുനനോട്, അല്ല സോറി ഭഗവാനോട്. ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യാസനാദേവ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എന്താ പറയുന്നത്? കർമ്മം ചെയ്യാണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു സൊല്യൂഷൻ അല്ല അർജുന. അതിൽ എന്താ കാരണം? കർമ്മഫലങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തി കിട്ടില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാലും അതിന് ചീത്തഫലങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ക്ഷത്രിയന്റെ കടമ എന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ചെയ്യണം. അത് ധർമ്മത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനാണ് അർജുനനോട് പറയുന്നത് അല്ലെ. അപ്പൊ സ്വന്തം ആ കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ആ പാപം അർജുനന് വരും. കാരണം എന്താണ്? ക്ഷത്രിയന്റെ കർമ്മം അർജുനൻ ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു പാപമാണ് എന്നുള്ളത് പറയാണ് അർജുനനോട് ഭഗവാൻ ഇവിടെ. അപ്പൊ അതായത് കർമ്മഫലങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടരുത്. അപ്പൊ നമ്മളും പല സാഹചര്യങ്ങളിൽ ജനിച്ച ആൾക്കാരായിരിക്കും അല്ലെ.
നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കടമ തന്നിട്ടുണ്ടാവും. എല്ലാവരും ഒരേ രീതിയിലുള്ള സാഹചര്യങ്ങളിലല്ല നമ്മൾ ജനിക്കുന്നത്. ഇപ്പൊ ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോ അമ്മയും അച്ഛനും അസുഖമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു ചുമതല ഉണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ, ചില വീടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ പലപ്പോഴും എന്താണ് നടക്കാൻ സാധിക്കാത്ത കുട്ടികളുണ്ടാവാം, കണ്ണ് കാണാത്ത കുട്ടികളുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഒരു റെസ്പോൺസിബിലിറ്റിയാണത്. അപ്പൊ അവരെ നോക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്ന് പറയുന്നത് തെറ്റാണ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഏത് സാഹചര്യത്തിലാണോ വന്നിട്ടുള്ളത് ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടരുത് എന്നുള്ളത് നമ്മൾക്ക് തരുന്ന ഒരു ഉപദേശമാണ്. അതായത് ഇപ്പൊ ഞാൻ അതിൽ നിന്ന് പോയിട്ട് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ജപിച്ചുകൊണ്ടിരുന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. പക്ഷെ നമ്മുടെ മനസ്സ് എവിടെയാണ് ഉണ്ടാവുക? പൂർണ്ണമായി ഭഗവാന് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ എന്താണ് നമ്മുടെ വീടിനെ കുറിച്ച് ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ പറയുന്നത്? ഭഗവാൻ ഒരിക്കലും നമ്മളോട് പറയുന്നില്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമം ചൊല്ലി ഇരുന്നാൽ മതി എന്നല്ല പറയുന്നത്. നിങ്ങളുടെ കർമ്മങ്ങൾ എനിക്ക് സമർപ്പിച്ച് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം കർമ്മഫലങ്ങളിൽ നിന്ന് ഒരാൾക്ക് മുക്തരാവുന്നില്ല. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഞാൻ എനിക്ക് വീട്ടുകാരെയും ഒക്കെ നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് പണിയെടുക്കണം, അതിന് പൈസ സമ്പാദിക്കണം. അത് കാരണം അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള സംഗതി ആയതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ കാട്ടിൽ ഒരു ആശ്രമത്തിൽ പോയിരുന്നുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നോളാം എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. കാരണം അയാളുടെ കടമകളെ വിട്ടുകൊണ്ടാണ് അയാൾ പോകുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും തീർന്നിട്ടല്ല. നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾക്ക് ഉണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് അത് ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇവിടെ അർജുനനും എന്താ പറയുന്നത്? എനിക്ക് അവരെ ഒന്ന് കൊല്ലാൻ വയ്യ, അത് കാരണം കൊണ്ട് ഞാൻ പോയി സന്യാസം എടുത്തോളാം എന്നാണ് പറയുന്നത്. പക്ഷെ ക്ഷത്രിയന്റേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും അർജുനന്റെ മനസ്സിലുണ്ട്. അർജുനൻ ഒരു ഗൃഹസ്ഥനാണ്. അത് വിരക്തി വന്നിട്ടല്ല സന്യാസത്തിന് പോകേണ്ടത്. അപ്പൊ എപ്പോഴും സന്യാസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് വിരക്തി വന്നു കഴിഞ്ഞിട്ട് പോകേണ്ട ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് ഒരാൾക്ക് പൂർണ്ണത ലഭിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ ഡ്യൂട്ടികൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ ഇനി പറയുകയാണ്, അപ്പൊ കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു അർജുനനോട്. ഇനി ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് ഇതിനെ കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മളുടെ പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യേണ്ടത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സ്, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത്, ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ചഞ്ചലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സ്വഭാവമുള്ളതാണ്. ഒരു നിമിഷം പോലും അതിന് വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു നിമിഷം പോലും നമ്മൾക്ക് ചിന്തിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ ഒരു മിനിറ്റ് ഞാൻ എന്റെ മനസ്സ് ബ്ലാങ്ക് ആയിട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ 1008 ചിന്തകളാണ് നമ്മളുടെ ഉള്ളിലേക്ക് വരിക അല്ലെ? അപ്പൊ നമ്മളിപ്പോ ഒന്നും വേണ്ട, നമ്മൾ നാമം ചെല്ലാം. ഞാൻ ഇന്ന് ഭഗവാനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് ഞാൻ കുറച്ചു നേരം നാമം ചെല്ലാൻ പോവുകയാണ്. എന്തോ ആയിക്കോട്ടെ, ഹരേ കൃഷ്ണ ചൊല്ലാം അല്ലെങ്കിൽ നാരായണ ചൊല്ലാം, ഏതോ ഒന്ന് ഞാൻ നാമം ചെല്ലാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 5 മിനിറ്റിലാണ് നമ്മൾക്ക് എന്തോ ഓർമ്മ വരും. അടുക്കളയിൽ അത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്റെ ജോലി ഞാൻ മുഴുവനാക്കിയിട്ടില്ല, ഇന്ന സമയത്തിനുള്ളിൽ ഞാൻ എന്റെ പ്രൊജക്ട് സമർപ്പിക്കേണ്ടതായിരുന്നു. അങ്ങനെ 1008 കാര്യങ്ങൾ. അല്ലെങ്കിൽ കുട്ടിക്ക് വയ്യ, ആ കുട്ടിക്ക് മരുന്ന് ഞാൻ കൊടുത്തു ഇല്ലേ? ഇത്തരം 1008 കാര്യങ്ങളാണ് നമ്മളുടെ ഉള്ളിലേക്ക് വരിക. അപ്പൊ അത്രയ്ക്കും ആക്റ്റീവാണ് നമ്മളുടെ മനസ്സ്. അപ്പൊ നമ്മളുടെ മനസ്സ്, ആ മനസ്സ് മൂലമാണ് ജീവാത്മാവിന്റെ നിയന്ത്രണം വരുന്നത് നമ്മുടെ ശരീരത്തിൽ. അപ്പൊ എന്താണ്, അപ്പം അങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവരാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ കർമ്മം ചെയ്യാണ്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ കൈ കൊണ്ടോ കാലുകൾ കൊണ്ടോ ചെയ്യുന്ന കർമ്മം മാത്രമല്ല, നമ്മളുടെ മനസ്സുകൊണ്ട് വരുന്നതും കർമ്മമായിട്ടാണ് വരിക. നമ്മൾ തെറ്റായ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അതിനും ഫലമുണ്ട് അല്ലെ? ഒരാളെ കുറിച്ച് ഞാൻ തെറ്റായി ചിന്തിക്കുന്നു, അതിനും ഒരു പാപഫലം ഉണ്ട്. അല്ല, മറ്റുള്ള നല്ല കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കണമെങ്കിൽ ഒരു പുണ്യഫലമുണ്ട്. എന്തായാലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത് മനസ്സ് എപ്പോഴും. അപ്പൊ നമ്മൾ നാമം ചെല്ലുകയാണെങ്കിലും അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു സേവയായിട്ടാണ് ഉള്ളത്. അപ്പോഴും ഒരു കർമ്മമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും. അപ്പൊ കർമ്മം, അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? അപ്പൊ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ചിന്ത ഭഗവാനിലേക്ക് തിരിക്കണം. അതായത് ഒന്നിനെ നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല. ഒന്നിന് പകരം വേറൊരു കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് മനസ്സിനെ അതിൽ നിന്ന് മാറ്റാനേ പറ്റുള്ളൂ. നല്ല ചിന്തകൾ കൊണ്ടാണ് ചീത്ത ചിന്തകളെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് പറഞ്ഞു തരുന്നു? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്നുള്ള നിലയിൽ കർമ്മം ചെയ്യാനാണ് പറയുന്നത്.
അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ടുള്ള നിലയിൽ വേണം നമ്മുടെ പ്രവർത്തികൾ വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ എന്തുണ്ടാവും, നമ്മുടെ ഭൗതികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ ചെയ്യുന്നത്, നമ്മൾ എന്താണ്, നമ്മൾ ഒരു ജോലിക്ക് പോകുന്നു, അതിനുള്ള ശമ്പളം എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളൊരു വീട് ഉണ്ടാക്കാനായിട്ട്, നല്ല ഫാമിലിയെ നിലനിർത്താനായിട്ട്, അവരുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്, അവരുടെ ഫീസ് കെട്ടാനായിട്ട്, അങ്ങനത്തെ ചിന്തകൾ മാത്രമാണ് നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ മുഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാനുമായിട്ടൊരു ചിന്ത അവിടെ വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തോട് അത് നമ്മളെ കൂടുതലായിട്ട് ബന്ധിപ്പിക്കും, ഒന്നിലും നല്ല കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ കൊണ്ട്. അപ്പൊ കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് നിർവഹിക്കും. അപ്പൊ എന്ത് ചെയ്യണം, അപ്പൊ നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ എങ്ങനെ ചെയ്യാനാണ് പറയുന്നത്, ഭഗവാനെ എങ്ങനെയാണോ ഇഷ്ടപ്പെടുക ആ രീതിയിൽ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ അതിൽ നമ്മൾക്ക്, അപ്പൊ എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത് അല്ലെ, ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലം പോകുന്നത് ആർക്കാണ്, ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ചീത്തയാണെന്നുണ്ടെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിലും അതിന്റെ ഫലം ആർക്ക് പോവും, ഭഗവാന് പോവും. അപ്പൊ നമ്മൾക്ക് ഫലങ്ങളില്ല. അപ്പൊ നമ്മൾ വിമുക്തനാകാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് പാപങ്ങളും ഉണ്ടാവില്ല, പുണ്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി മുഞ്ചതേ തേ തുകം പാപായേ പജന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് പൂജിക്കുന്നത്. അപ്പൊ ഇനി യജ്ഞം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനത്തെ യജ്ഞം ചെയ്യുന്ന ഞാൻ പറഞ്ഞത്, വിഷ്ണുവിന് വേണ്ടി യജ്ഞം ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ, അപ്പൊ അതായത് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം, എല്ലാ യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഭക്ഷണം പാകം ചെയ്യുകയാണെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾക്ക് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ്, വിഷ്ണുവിന് വേണ്ടിയുള്ള യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഒരു പ്രസാദമായിട്ട് സമർപ്പിക്കുമ്പോൾ എന്തുണ്ടാവുന്നു, ആ പാപങ്ങൾ മുഴുവൻ ആരാണ് ഏൽപ്പിക്കുന്നത്. ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് പറയാം, നമ്മൾ ധാന്യങ്ങൾ ഭക്ഷിക്കുന്നത് അല്ലെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാം ജീവനുള്ള വസ്തുക്കളാണ് അല്ലെ, ജീവനുള്ള ധാന്യങ്ങൾ എന്ന് പറയുന്നതും എന്തിൽ നിന്ന് വരുന്നതാണ്, മരങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ആ മരങ്ങളിൽ നിന്ന് നമ്മൾ ആ ധാന്യങ്ങളെ പറിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും തരത്തില് അവരെ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ടായിരിക്കാം അല്ലെ, നമ്മൾ നേരിട്ടല്ല അത് പറിക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ കടകളിൽ നിന്നായിരിക്കും വാങ്ങുന്നത്, പല കൈകളിൽ കൂടെയാണ് നമ്മളിലേക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ കൂടി തുടക്കം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, ആ ചെടിയിൽ നമ്മൾ പറിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് എല്ലാത്തിലും ജീവികളുണ്ട് അല്ലെ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തില് 84 ലക്ഷം ജീവിവർഗങ്ങളാണുള്ളത് എന്നുള്ളത്. അപ്പൊ വെള്ളത്തിലുണ്ടാവും, വായുവിലുണ്ടാവും. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും ചെറുതായിട്ടുള്ള ജീവികൾ മുതൽ ഏറ്റവും വലുതായിട്ടുള്ള ജീവികൾ വരെ ഉണ്ടാവാം. അപ്പൊ ഈ ചെറുതായിട്ടുള്ള ജീവികളൊന്നും നമ്മളെ കണ്ണുകളെ കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ ബാക്ടീരിയ ആയാലും വൈറസ് ആയാലും അങ്ങനത്തെ എന്ത് സാധനങ്ങളാണെങ്കിലും, അമീബ ആയിക്കോട്ടെ, അതെല്ലാം എന്താണ്, നമ്മുടെ ഈ വായുവിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ജലത്തിലുണ്ട്. അത് നമ്മൾക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വെള്ളം തിളപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും പാകം ചെയ്യുമ്പോൾ അതിൽ എത്രയോ ജീവികൾ മരിച്ചു പോകുന്നുണ്ടാവാം അല്ലെ, അതിന്റെ ജീവൻ ഒടുങ്ങുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അതെല്ലാം നമുക്ക് പാപങ്ങളായിട്ടില്ല, നമ്മൾ അറിയാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും. അപ്പൊ ഇതെല്ലാം ആരാണ് ഏറ്റെടുക്കുന്നത്, ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ഭഗവാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഭഗവാന് സമർപ്പിച്ച എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളത്. അതാണ് പറയുന്നത്, ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്ന് എങ്ങനെയാണ് മുക്തരാകുന്നത്, അവർ ഭഗവാന് നിവേദിച്ച ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പാപങ്ങളില്ല. നമ്മൾ പർപ്പസ് ആയിട്ട് നമ്മൾ സാധാരണ ആൾക്കാരൊന്നും പോയി കണ്ട ഒരാളെ ഉപദ്രവിക്കോ കൊല്ലോ ഒന്നും ചെയ്യില്ല അല്ലെ, അത് തമോ ഗുണത്തിൽ വരുന്ന അത്രയും ഇതായിട്ടുള്ള ആൾക്കാരാണ്. സാധാരണ ആൾക്കാർ അതൊന്നും ചെയ്യില്ല. പക്ഷെ നമ്മൾ അറിയാതെ, അതുപോലെ നമ്മൾ ഓരോ തവണയും നടക്കുമ്പോഴും എത്രയോ എറുമ്പുകളൊക്കെ നമ്മള് ഉറുമ്പുകള് കൊന്നും ഉണ്ടാവും, എത്രയോ ജീവികൾ ഉണ്ടാവാം അല്ലെ. അപ്പൊ അത്തരം പാപങ്ങളെയൊക്കെ ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്, സ്വയം ആസ്വദിക്കാൻ വേണ്ടി. അപ്പൊ പക്ഷെ അത് ഭഗവാന് സമർപ്പിക്കാണ്ട് നമ്മളുടെ വായുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതെന്താ ഉണ്ടാവുന്നത്, ഈ പാപങ്ങളൊക്കെ ആർക്കാ വരുന്നത്, നമ്മൾക്കാണ് വരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്ക് ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷെ സാത്വികമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം ഭഗവാൻ എന്ന് പറയുമ്പോൾ. ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും നമ്മൾ നിവേദിക്കില്ല. അതുപോലെ ചൂടോട് കൂടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ സാധനങ്ങളാണ് നമ്മൾ ഭഗവാന് വേണ്ടി വെക്കുക അല്ലെ. അപ്പൊ അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് നമ്മളും കഴിക്കേണ്ടത് ഭഗവാന് സമർപ്പിച്ചിട്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാത് അന്ന സംഭവക യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവക. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും.
അപ്പൊ എന്താണ് യജ്ഞത്തിന്റെ പ്രാധാന്യം എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും, നമ്മളെല്ലാം ജീവജാലങ്ങൾക്കും ധാന്യങ്ങൾ വേണം. കാരണം ഇപ്പോ മാംസഭുക്കുകളായിട്ടുള്ള മൃഗങ്ങളാണെങ്കിൽ കൂടി അവർ ഭക്ഷിക്കുന്ന സാധനങ്ങള്, ധാന്യങ്ങള് ഭക്ഷിച്ചിട്ടതായിരിക്കും അല്ലെ. ഇപ്പൊ ഒരു മുയലിനെയാണ് ഒരു സിംഹം വന്നിട്ട് കൊന്ന്, അല്ലെങ്കിൽ ഒരു മാനിനെയാണെന്ന് വിചാരിച്ചോളൂ. ആ മാൻ കഴിക്കുന്നത് എന്താണ്? ധാന്യങ്ങളാണ്. അപ്പൊ മാന് ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? ധാന്യങ്ങൾ കൊണ്ടാണ് അല്ലെ. അപ്പൊ നമ്മൾ ഫുഡ് സൈക്കിൾ പഠിക്കാറുണ്ടല്ലോ സയൻസിൽ. അപ്പൊ അപ്പൊ ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ ഈ ധാന്യങ്ങൾ എങ്ങനെയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്? മഴയില്ലാന്നുണ്ടെങ്കിൽ ചെടികളെല്ലാം ഉണങ്ങി പോകും. അപ്പൊ മഴ വേണം. അപ്പൊ മഴ ഉണ്ടാവണം. മഴ ഉണ്ടാവണത് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? യജ്ഞങ്ങൾ കൊണ്ടാണ് മഴ ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കൃഷ്ണന്റെ, നമ്മുടെ കഥയിൽ കേട്ടിട്ടുണ്ട് അല്ലെ, ഇന്ദ്രനെ പ്രീതിപ്പിക്കുക. ഇന്ദ്രനാണ് മഴ തരുന്നത്, അതിന്റെ ദേവത. അതുകൊണ്ട് ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പോയി യജ്ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയത് അല്ലെ. അവിടെ പൂജ ചെയ്ത് പദാർത്ഥങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇന്ദ്രദേവനെ പൂജിക്കാൻ പോകുമ്പോഴാണ് എന്തെന്ന് പറഞ്ഞത്? ആര്? കൃഷ്ണൻ പറഞ്ഞത് ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കൂ എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഉണ്ട്. അപ്പൊ എന്താണ്? നമ്മൾക്ക് തരുന്ന ഈ എല്ലാം തരുന്നവരോട് ഒരു നന്ദി നമ്മൾക്ക് എപ്പോഴും വേണം അല്ലെ. നമ്മൾക്ക് ഒരു എന്താ പറയണത്, നമ്മളിപ്പോ ഒരു ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് നമ്മൾ ഒരു ഓഫീസിൽ ജോലിക്ക് പോകുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ പോകുന്നത്? നമ്മൾക്ക് മാസാവസാനം ഒരു ശമ്പളം കിട്ടുന്നത് കൊണ്ടാണ്. ആ ശമ്പളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ജോലിക്ക് പോവോ? ഇല്ല. അപ്പൊ നമ്മൾക്കൊരു പ്രതിഫലം കിട്ടണം അല്ലെ. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് വെറുതെ ഭഗവാൻ തരുന്നതാണ്. നമ്മൾ ഓക്സിജന് പൈസ കൊടുക്കുന്നുണ്ടോ? വെള്ളത്തിന് പൈസ കൊടുക്കുന്നുണ്ടോ? ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. എല്ലാം ഭഗവാന്റെ കാരുണ്യത്തിൽ നമ്മൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഭഗവാന് നന്ദി പൂർവകമായിട്ട് നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കണം അല്ലെ. അതാണ് പറയുന്നത്. അപ്പൊ മഴ യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ ഇവിടെ യജ്ഞങ്ങളാണ് ഇവിടെ കാണിച്ചിരുന്നത്. വിധിപ്രകാരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഈ യജ്ഞങ്ങള് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിനുള്ളത്. പക്ഷെ ഇനി അടുത്തത് എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു സൈക്കിളായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നോക്കൂ. അപ്പൊ ഏറ്റവും ആദ്യം ഈ വേദങ്ങളിലാണ് ഭഗവാനെ എങ്ങനെ പൂജിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പൊ ആ വേദങ്ങൾ ആദ്യം പറഞ്ഞു കൊടുത്തത് ആർക്കാണ്? ബ്രഹ്മാവിനാണ് അല്ലെ. ആ ബ്രഹ്മാവിൽ നിന്നാണ് വേദങ്ങൾ വന്നത്. അപ്പൊ അതാണ് വ്യാസദേവൻ വീണ്ടും നമ്മൾക്ക് പകുത്തൊക്കെ നൽകിയത്. അപ്പൊ അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നോക്കൂ, ഭഗവാനാണ്, ഭഗവാനിൽ നിന്ന് വേദങ്ങൾ വന്നിരിക്കണു. അപ്പൊ അതിൽ എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കൃഷി ചെയ്യാണ് ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? അപ്പൊ വെള്ളം ലഭിക്കണം, മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? യജ്ഞങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് മഴ ലഭിക്കുന്നു. മഴ ലഭിച്ചു കഴിയുമ്പോൾ ധാന്യങ്ങൾ ലഭിക്കുന്നു. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാവുന്നു? ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ അതിന് എന്ത് ചെയ്യണം? നമ്മൾക്ക് എല്ലാം തരുന്നത് ആരാണ്? ഇവിടെ നിന്നാണ് വന്നത്? ഇത് ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാൻ നന്ദി സൂചകമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് സമർപ്പിക്കണം. അപ്പൊ ആ സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് ഏത് ഫലങ്ങളും ഇല്ലാണ്ട് ഭഗവാൻ അതെല്ലാം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ യുഗത്തിലും 4 യുഗങ്ങളാണുള്ളത്. നോട്ട് ചെയ്തോളൂ കേട്ടോ. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, കലിയുഗം, ദ്വാപരയുഗം, കലിയുഗം. അങ്ങനെയാണ് ഓർഡർ. അപ്പൊ സത്യയുഗം എന്ന് പറയുന്നത് എന്താണ്? അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് 1,00,000 വർഷമായിരുന്നു. ഏകദേശം 17 ലക്ഷത്തി സംതിങ് ഇയേഴ്സ് ആണ് സത്യയുഗത്തിന്റെ കാലയളവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അന്ന് ഇത്രയും ജീവിത കാലയളവുകൾ ഉള്ളത് കാരണം കൊണ്ട് അവിടുത്തെ യജ്ഞം, അതിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്തായിരുന്നു? ധ്യാനമായിരുന്നു. ഭഗവാനെ ധ്യാനിക്കുക. അപ്പൊ അപ്പൊ എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു കാലാണ് എന്താണ് സത്യയുഗം എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ ആൾക്കാര് ഒരുമാതിരി അസുര സ്വഭാവമുള്ള ആൾക്കാരല്ലായിരുന്നു. എല്ലാവരും സാത്വികരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് വന്നു കഴിഞ്ഞിട്ട്, അതും അല്ല, 1,00,000 വർഷം ഉണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ടാണ് അവർക്ക് ഈ ധ്യാനം കൊണ്ട് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ഒരു ഇതാണ് കൊടുത്തിരുന്നത്. ഇനി ത്രേതായുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ഇത് ഹോമങ്ങൾ, അഗ്നി കൊണ്ടൊക്കെ ജ്വലിപ്പിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യില്ലേ, ഹോമം ചെയ്യില്ലേ, അതായിരുന്നു ത്രേതായുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത്. അതാണ് യജ്ഞം എന്ന് പറയുന്നത്, നമ്മൾ അഗ്നിയൊക്കെ ജ്വലിപ്പിച്ച് ചെയ്യുന്നത്. ഇനി ദ്വാപരയുഗത്തിലോ അവിടുത്തെ ആൾക്കാരെ കാലാവധി എന്ന് പറയുന്നത് 10,000 വർഷമായിരുന്നു. ഇനി ദ്വാപരയുഗത്തിൽ 1000 വർഷമാണ്. അപ്പൊ വിഗ്രഹാരാധനയായിരുന്നു. ഇനി കലിയുഗത്തിൽ നമ്മൾക്ക് 100 വർഷം മാത്രമാണ് ജീവിതകാലം ഉള്ളത്. അപ്പൊ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. കാരണം വിഗ്രഹാരാധന, അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ്. അപ്പൊ അത്രയും സമയം നമ്മൾക്ക് ഇല്ല കലിയുഗത്തില്. അപ്പൊ കലിയുഗത്തിൽ അത് തന്നെയല്ല, കലിയുഗത്തിൽ എല്ലാം വന്നു കഴിഞ്ഞിട്ട് ദുഷിച്ച മാതിരിയാണുള്ളത് എന്നാണ് പറയുന്നത്. ഒന്നും കലർപ്പില്ലാത്തതില്ല. നമ്മൾക്ക് തന്നെ അറിയാലോ, നമ്മൾ വെജിറ്റബിൾസ് വാങ്ങുകയാണെങ്കിലും അതിൽ എത്രയോ എന്താണ് പെസ്റ്റിസൈഡ്സ്, ഫെർട്ടിലൈസർ, അതായത് വളങ്ങളും കീടനാശിനികളൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങളാണ് കിട്ടുക അല്ലെ. അപ്പോൾ എന്താണ് പ്യുവറായിട്ട് ശുദ്ധമായിട്ടുള്ളത് ഒന്നും നമ്മൾക്ക് കിട്ടില്ല. ഒരു നെയ്യാണെങ്കിലും നമുക്ക് ശുദ്ധമാണെന്ന് പറയാൻ പറ്റില്ല വാങ്ങുന്നത് അല്ലെ. അപ്പൊ അതുപോലെ ഇപ്പൊ നമ്മൾ പറയുകയാണ്, അല്ല ഞങ്ങളുടെ വീട്ടിലത്തെ പശുവിൽ നിന്നാണ് ഞങ്ങൾക്ക് നെയ്യ് എടുക്കുന്നത്, പാലിൽ നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് കൊടുക്കുന്ന തീറ്റ എന്താണ്?
നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുന്നതായിരിക്കും അല്ലെ. അപ്പൊ കലർപ്പില്ലാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അതിന് ഫലം കുറവാണ്. അതുകൊണ്ട് കലിയുഗത്തിൽ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് ഏറ്റവും എളുപ്പത്തില് നമ്മളെ തന്നെ ഇരുന്ന് ചെയ്താൽ മതി. അതാണ് ഹരിനാമ സങ്കീർത്തനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രമാണ് കലിയുഗത്തില് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റെഫറൻസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോ കലർ കലൗ ദോഷേ സോറി കലോ ദോഷേർനി ദയരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ് ആദ്യത്തെ പറയുന്നത്. അപ്പൊ എന്താണ് ഈ കലിദോഷങ്ങളൊക്കെ മാറാനായിട്ട് നാമസങ്കീർത്തന യജ്ഞമാണ് വേണ്ടത് എന്നുള്ളത് പറയുന്നത് ഭാഗവതം 11:5 ശ്ലോകമായിട്ട് പറയുന്നുണ്ട്. ഈ ഭാഗവതത്തിലെ തന്നെ അവസാനത്തെ ശ്ലോകം എന്ന് പറയുന്നത് എന്താണ്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം എന്നാണ്. എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യണം? നാമസങ്കീർത്തനം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി ഇതില് 10:25 ഭഗവത്ഗീതയിലെ 10:25 പറയണത് എന്താണ്? എന്താണ്? യജ്ഞാനാം ജപ യജ്ഞോസ്മി എന്നാണ് പറയുന്നത്. യജ്ഞങ്ങളില് ഞാന് ജപയജ്ഞമാണ്, നാമസങ്കീർത്തന യജ്ഞമാണ് എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ റെഫറൻസിനുള്ളതാണ്, നമ്മൾ വെറുതെ പറയുന്നതല്ല. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും എന്താണ്? കലിയുഗത്തിൽ എന്താണ് വേണ്ടത്? കലിദോഷത്തിനെ നീക്കാനായിട്ട് എന്ത് ചെയ്യണം? നാമസങ്കീർത്തനം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് ഹരേ കൃഷ്ണ. അപ്പൊ വേദങ്ങളില് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നത് ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രമായിരിക്കും അല്ലെ. ആ മന്ത്രം എന്ന് പറയുന്നത് തന്നെയാണ് തിരിച്ചിട്ടിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രമായിട്ട് പറയുന്നത്. എന്തുകൊണ്ടാണ് ഹരേ രാമ മന്ത്രം ചൊല്ലരുത് എന്നല്ല, അത് ചൊല്ലണമെന്നുണ്ടെങ്കിൽ വേദങ്ങളിൽ പറയുന്ന മന്ത്രങ്ങൾക്കെല്ലാം നമ്മൾ അത്രയും ശുചിത്വം പാലിക്കണം, അതിന് നിയമങ്ങളുണ്ട്. പക്ഷെ ഈ കലിയുഗത്തില് നമ്മൾക്ക് ഒന്നിനും സമയമില്ലാത്ത ആൾക്കാരാണ് അല്ലെ. നമ്മളുടെ കാലാവധി അത് 100 വർഷം കൂടി നമ്മൾ ജീവിക്കുന്നില്ല. 70 വർഷം 80 വർഷം, ഇപ്പോഴും 30 വയസ്സില് 40 വയസ്സിലൊക്കെ സഡൻ അറ്റാക്ക് ആയിട്ട് മരിക്കുന്ന എത്രയോ ആൾക്കാരെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ യുഗത്തിന് വേണ്ടിയിട്ട് ഏതവസ്ഥയിലും ചൊല്ലാവുന്ന ഒരു മന്ത്രം ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നതാണ്. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്, കലിയുഗത്തിലുള്ള അവതാരം തന്നെയാണ്. കൽക്കിയല്ല. ഇതിന് 500 വർഷങ്ങൾക്ക് മുമ്പ് അവതാരം എടുത്തതാണ്. പക്ഷെ രഹസ്യ അവതാരമാണ്. ഒരു ഭക്തന്റെ രൂപത്തിലാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭാഗവതത്തിലൊക്കെ അതിന്റെ മെൻഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും പ്രകടമായിട്ട് ഞാൻ അവതാരമാണെന്ന് ഒരിക്കലും പറയുന്നില്ല ചൈതന്യ മഹാപ്രഭു. ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ലെവലിലാണ് ചൈതന്യ മഹാപ്രഭു എല്ലാവരോടും പറയാറ്. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവാണ് ഈ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ മന്ത്രം തന്നിട്ടുള്ളത്, ഹരേ കൃഷ്ണ മന്ത്രം തന്നിട്ടുള്ളത്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ആത്മാർത്ഥതയോടുകൂടി ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിലുള്ള അജ്ഞതയൊക്കെ നീങ്ങിയിട്ട് നമ്മളുടെ മനസ്സൊക്കെ ശുദ്ധീകൃതമായിട്ട് 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മേലെ പോയി ഭഗവന്റെ അടുത്തെത്താം എന്നുള്ളതാണ് പ്രോമിസ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. യദ് യദ് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകാസ്തത് അനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇനി എന്താണ് അർജുനനോട് പറയുകയാണ്? അർജുന, നീ യുദ്ധം ചെയ്യുന്നില്ല എന്നല്ലേ പറയുന്നത്? അപ്പൊ അതിനുള്ള ഇത് പറയാണ്, യത് ആചരതി ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാര് എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരെ അനുകരിക്കാനായിട്ട് ആൾക്കാരുണ്ടാവും. നമ്മൾക്കറിയാലോ, ഈ നമ്മളുടെ ഇതില് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ ഫിലിം സ്റ്റാർസ് ഒക്കെ അനുകരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അവരുടെ ഡ്രസ്സ് ആവട്ടെ, അവരുടെ ഹെയർ സ്റ്റൈൽ ആവട്ടെ, അവർ ചെയ്യുന്ന വിധങ്ങളാവട്ടെ, അത് ശരിയാണോ തെറ്റാണോ നമ്മൾ ആലോചിക്കാറില്ല. ഒരു അന്ധമായിട്ടുള്ള ഒരു ആരാധനയാണ് നമ്മൾക്ക് വരിക അല്ലെ. അപ്പൊ ഒരു ശ്രേഷ്ഠരായിട്ടുള്ള, നമ്മൾ കുറച്ച് പബ്ലിസിറ്റി ഉള്ള ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അർജുനൻ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരാളാണ്. ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വില്ലാളിയാണ്. അത്രയും പ്രശസ്തനാണ് അല്ലെ അർജുനൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അനുകരിക്കാനായിട്ട് അപ്പുറത്തെ ആൾക്കാരുണ്ടാവും. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്, ഞാൻ ഇവിടെ യുദ്ധം ചെയ്യുന്നില്ല, ഞാൻ പോവാണ്, ഞാൻ സന്യസിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാക്കി എല്ലാവരും വിചാരിക്കും അർജുനനെ ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് അവരും അർജുനന്റെ മാതിരി മടിയന്മാരായിട്ട് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ യുദ്ധം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞ ഒരു മടി രൂപത്തിലാണല്ലോ ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണ്ട എന്നുള്ളത് അവർക്കും തോന്നും എന്നുള്ളതാണ്. അപ്പോ എന്താണ്, ഒരു സമൂഹത്തില് ഒരു ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. കാരണം അവരെ കണ്ട് ചെയ്യാനായിട്ട് കുറെ ആൾക്കാരുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ പാരന്റ് ആയിട്ടുള്ള, എസ്പെഷ്യലി അച്ഛനമ്മമാരായിരിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെ ബാധകമാണ്. കാരണം നമ്മളുടെ പ്രവൃത്തികൾ കണ്ടിട്ടാണ് നമ്മളുടെ മക്കൾ ചെയ്യാൻ തുടങ്ങുക. അപ്പൊ നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയുണ്ടാവണം? അവർക്ക് മാതൃകയായിരിക്കണം. അപ്പൊ നമ്മൾ പെട്ടെന്ന് അറിയാണ്ട് എല്ലാത്തിനും നമുക്ക് ദേഷ്യം വരികയാണ്, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയാണെങ്കിൽ നാളെ അത് നമ്മളെ അനുകരിക്കും തീർച്ചയായിട്ടും.
നല്ലതായാലും ചീത്തയായാലും അവർ നമ്മളെയാണ് അനുകരിക്കാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ആലോചിക്കണം, നമ്മളെ കണ്ടു ചെയ്യാനായിട്ട് അപ്പുറത്ത് ഒരാളുണ്ട് എന്നുള്ളത്. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ നല്ലതായാലും ചീത്തയായാലും ഇത് അവിടെ ഒരു താറാവ് അല്ലേ, ആടുകളും ഇങ്ങനെ തന്നെയാണ്. ആദ്യത്തെ ആട് പോണതിന്റെ പിന്നാലെയാണ് എല്ലാ ആടുകളും പോവുക, അല്ലെങ്കിൽ ആദ്യത്തെ താറാവ് പോണതിന്റെ പിന്നാലെയാണ് എല്ലാ താറാവുകളും പോവുക. അതുപോയി ഒരു കുഴിയിൽ വീണാലോ ബാക്കി എല്ലാവരും വന്ന് കുഴിയിൽ വീഴും. അപ്പൊ അവരുടെ റെസ്പോൺസിബിലിറ്റി അത്രയ്ക്ക് അധികം ഉണ്ട് എന്നുള്ളത് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്താമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. പാർത്ത, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, ശരിക്കും പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ഞാനാണ്. ഞാൻ ഒരു ഞൊടി, കയ്യിൽ ഒരു ഞൊടി ഞൊടിച്ചു കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് അത്രയും ആൾക്കാരുണ്ട്. ഈ ദേവതകൾ മുഴുവൻ ആരാണ്? ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ് അല്ലെ. അവരെല്ലാ കാര്യങ്ങളും ചെയ്തോളും, എനിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ കൃഷ്ണനായിട്ടുള്ള അവതാരമാണെങ്കിൽ ആ അവതാരത്തിൽ ഒരു ഗുരുവിനെ, സാന്ദീപനി മുനുവിന്റെ അടുത്ത് പോയി ഒരു ശിഷ്യനായി മാറിയില്ലേ. അപ്പൊ നമ്മൾക്കൊരു മാതൃക, ഒരു ഭക്തൻ എങ്ങനെയുണ്ടാവണം എന്നുള്ള മാതൃക ഓരോ അവതാരത്തിലും ഭഗവാൻ കാണിച്ചിട്ടുണ്ട്. ശ്രീരാമദേവന്റെ അവതാരത്തിൽ നോക്കൂ, അത് എല്ലാം അച്ഛൻ പറഞ്ഞു 14 വർഷം കാട്ടിൽ പോകും മകനെ, ഒരു ചോദ്യം പോലും ചോദിക്കാണ്ട് അച്ഛന്റെ ആജ്ഞ പാലിച്ചുകൊണ്ട് ശ്രീരാമദേവൻ വന്നു കഴിഞ്ഞിട്ട് കാട്ടിലേക്ക് പോയി അല്ലേ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? അപ്പോ ഭഗവാന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. എന്നിട്ടും ഭഗവാൻ എന്താണ് കാണിക്കുന്നത്? നമ്മൾക്ക് മാതൃകയായിട്ട് നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അമ്മയോടുള്ള കടമ യശോദ. അപ്പോ നന്ദബാബയുടെ നമ്മൾക്ക് കാണാമല്ലോ, ചെരുപ്പ് എടുത്തിട്ട് വരൂ എന്ന് പറയുമ്പോൾ ചെരുപ്പ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കൃഷ്ണൻ. ഒന്നാലോചിച്ച് നോക്കൂ, ശരിക്കും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഭഗവാൻ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ ഒരു മകൻ എന്ത് കടമകളൊക്കെ ചെയ്യണം, ഒരു ഭർത്താവ് എന്തൊക്കെ കടമകളൊക്കെ ചെയ്യണം. ഇപ്പൊ എത്രയോ ഭാര്യമാരാണല്ലേ, 16,100 ഭാര്യമാരുണ്ടായിരുന്നു ഭഗവാന്. ഓക്കെ, ഓരോ വീട്ടിലും ഭഗവാൻ അവരവരുടെ ഭർത്താക്കന്മാരായിട്ട് വേറൊരു ഭാര്യ അവർക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നലും കൂടി ഭഗവാൻ അവർക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ഇതായിട്ടാണ് ഓരോ കർത്തവ്യങ്ങളും ഭഗവാൻ ചെയ്ത് നമ്മളൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മളും എന്താണ് വേണ്ടത്? നമ്മൾക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ അർജുനനോട് പറയാണ്, നീ വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാരാവിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് ഉള്ളിൽ അഹങ്കാരമാണ്, നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളത് അല്ലെ. നമ്മുടെ ബുദ്ധി കൊണ്ട് ചെയ്യുന്നു, നമ്മുടെ ശക്തി കൊണ്ട് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾക്ക് 3 പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ്. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങളുണ്ട്. ഈ ഭഗവാന്റെ ബഹിരംഗ ശക്തി ആണ് അത്. അപ്പൊ ആ ഭഗവാന് 2 തരം ശക്തികളാണ്, ബഹിരംഗ ശക്തിയും അന്തരംഗ ശക്തിയും. അതിൽ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ. അത് ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവിടെ നിങ്ങൾക്ക് ഈ പിക്ചറിൽ നോക്കിയാൽ കാണാം, 3 കയറുകൾ കൊണ്ട് കെട്ടിയിട്ടിട്ടുള്ള മാതിരി ഓരോരുത്തരെയും. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്ന ഗുണങ്ങളാണ് അതൊക്കെ. അത് ആ 3 കയറുകള് റെപ്രസെന്റ് ചെയ്യുന്നതാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ നമ്മൾക്ക് അതിൽ നിന്ന് മോചനമില്ല. ഇതിൽ ഏതെങ്കിലും ഒരു ഗുണത്തിലാണ് നമ്മൾ എപ്പോഴും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും നല്ല ഗുണമാണ്. നമ്മൾക്ക് നല്ലത് ഏത് ചീത്ത ഏത് എന്നുള്ളത് തിരിച്ചറിവുണ്ടാവും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സന്തോഷവാന്മാരായിരിക്കും. അപ്പൊ നമ്മൾക്ക് ഇന്നതാണ് സാധിക്കുള്ളൂ, നമ്മൾക്ക് ഇന്നതാണ് നടക്കുള്ളൂ എന്നുള്ള ബോധം നമ്മൾക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ തൃപ്തരായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾക്ക് എന്താണ് വിധിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ സംതൃപ്തരായിരിക്കും. എന്നാൽ രജോ ഗുണത്തിലുള്ള ആൾക്കാരോ എങ്ങനെയാണ് ഉണ്ടാവുക? അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹമായിരിക്കും സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക്. അവർക്ക് മറ്റുള്ളവരോടുള്ള ഒരു കമ്പാരിസൺ വരില്ല. അവർക്ക് വിധിച്ചത് അവർക്ക് കിട്ടുന്നു, എനിക്ക് വിധിച്ചത് എനിക്ക് കിട്ടുന്നു എന്നുള്ള ബോധം അവർക്കുണ്ട്. എന്നാൽ രജോ ഗുണത്തിലുള്ള ആൾക്കാരോ മറ്റുള്ളവരെ കണ്ടിട്ടില്ല, എപ്പോഴും ഒരു റിലേറ്റീവ് സ്റ്റേറ്റിലാണ് അവരുണ്ടാവുക. അപ്പൊ അവർക്കത് കിട്ടിയോ, അതിനേക്കാളും വലുത് എനിക്ക് വേണം, ഇതിനേക്കാളും വലുത് എനിക്ക് സമ്പാദിക്കണം, ഇതിനേക്കാളും വലുത് എനിക്ക് സമ്പാദിക്കണം, ഏറ്റവും സുഖം എനിക്ക് ഉണ്ടാവണം, ആ രീതിയിലുള്ള ഒരു പ്രയത്നമാണ്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം കഴുതയെ പോലെ പണിയെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിന്റെ ഫലം എന്തായിരിക്കും? മിക്കപ്പോഴും നമ്മൾ വിചാരിച്ച പോലെയുള്ള ഫലങ്ങൾ ലഭിക്കാതായപ്പോ ദുഃഖങ്ങളായിരിക്കും ഫലം. ഇനി തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും മടിയന്മാരാണ്, അവർക്ക് ഒരു പണിയെടുക്കാനും വയ്യ, അലസന്മാരാണ് ആയിരിക്കും അവര്, ഉന്മാദാവസ്ഥ, എപ്പോഴും ഉറങ്ങിയാലും നല്ലതുണ്ടാവും. അതുപോലെ ഇങ്ങനത്തെ ആൾക്കാരാണ് അധികം ചീത്ത കൂട്ടുകെട്ടുകളിൽ പോവുക, ചീത്ത ഗുണങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ഈ ലോകത്തിലുള്ള എല്ലാവരും, ആ സ്വാധീനത്തിലാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികളും എന്നാണ് ഇവിടെ പറയുന്നത്. മയി സർവാണി കർമാണി സന്യസ്താധ്യാത്മചേതസ
നിരാശീർ നിർമ്മമോ ഭൂത യുദ്ധസ്വാഭിഗതജ്വരക. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ അർജുനനോട് എന്താ പറയുന്നത്? ശരിക്കും നീ എന്ന് പറയുന്നത് നിന്റെ ഉള്ള ജീവാത്മാവാണ് അല്ലെ? എല്ലാവരും ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കളല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? നമ്മൾക്കൊരു ശരീരം ലഭിച്ചിട്ടുണ്ട് അല്ലെ? ആ ശരീരത്തിനനുസരിച്ച് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ പ്രവൃത്തികൾക്ക് അനുസരിച്ച് നമ്മൾക്ക് 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിൽ ഓരോരുത്തരിലും ഓരോ ഗുണം കൂടി കുറഞ്ഞിരിക്കും. അപ്പൊ അതിൽ ഏത് ഗുണമാണോ നമ്മൾക്കുള്ളത് ആ ഗുണത്തിനനുസരിച്ചാണ് പ്രവൃത്തികൾ വരുന്നത്. അതുകൊണ്ട് നീയാണത് ചെയ്യുന്നതെന്ന് വിചാരിക്കണ്ട. നീ എന്ന് പറയുന്നത് ആ ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും എന്ത് ചെയ്യുക? ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുക. അപ്പൊ ഭഗവാന് സമർപ്പിച്ചു കഴിയുമ്പോൾ ഭഗവാൻ നേരത്തെ തന്നെ എന്ത് പറഞ്ഞു? എല്ലാ പാപഫലങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ എന്താണ്? അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യരുത്. എനിക്ക് പണം കിട്ടണം എന്നുള്ളത് ലെവലിലല്ല നമ്മൾ ജോലി ചെയ്യേണ്ടത്. അപ്പൊ എന്താ വേണ്ടത്? എന്റെ ഡ്യൂട്ടിയാണ് എന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത്. ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളത് ഡ്യൂട്ടിയാണ്. അതിനുവേണ്ടി ഞാൻ ജോലി ചെയ്യുന്നു എന്നുള്ള ലെവല്. അപ്പൊ ഞാൻ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. നമ്മളോട് കർമ്മങ്ങൾ മാറ്റാനല്ല പറയുന്നത്. ഇതേ ജീവിതം തന്നെ എന്ത് ചെയ്യണം? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. ഉടമസ്ഥാവകാശം ഇല്ലാണ്ട് അലസത കൂടാതെ യുദ്ധം ചെയ്യാനാണ് അർജുനനോട് പറയണത്. യമേ മതമിതം നിത്യം അനുത്തിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാബന്ധോ അനസൂയന്തോ മുച്ചന്തേ തേഭി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ നമ്മൾക്ക് ദുഃഖങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നു, അത് നടക്കുന്നില്ല എന്നുള്ളത് വരുമ്പോഴാണ്. അപ്പൊ അത് എന്താണ് നമ്മൾക്ക് തരുന്നത്? അതുപോലെ നമ്മൾക്ക് മറ്റുള്ളവരെ എപ്പോഴും നമ്മൾക്ക് പൂർണ്ണമായിട്ട് മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ നമ്മൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ എന്തെങ്കിലും അത് നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ നടക്കുമ്പോഴും ഒരു ഉറുമ്പിനെ കൊല്ലാണ്. അപ്പൊ അതൊരു പാപല്ലേ നമ്മൾ ചെയ്യുന്നത്? ഉറുമ്പിന്റെ ജീവൻ നമ്മൾ അവസാനിപ്പിച്ചു അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് പാപങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട് അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ നിർവഹിക്കുക. അതും അസൂയ കൂടാതെ. ഭഗവാനാണ് എല്ലാം നമ്മൾക്ക് തന്നിട്ടുള്ളത്. നമ്മളുടേതായിട്ട് ഒന്നുമില്ല അവിടെ അല്ലെ? എല്ലാം ഭഗവാൻ തന്നതാണ്. നമ്മൾ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. തിരിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കോ? ഇല്ല. അപ്പൊ എല്ലാം ഭഗവാൻ തന്നതാണ്. അപ്പൊ തിരിച്ചു പോകുമ്പോഴും നമ്മൾ ഒന്നുമില്ലാണ്ട് തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. അപ്പൊ എല്ലാം ഭഗവാന്റേതാണെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവാനോട് അസൂയ കൂടാണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ഓരോ പ്രവൃത്തികളും ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് ആരാണ് നമുക്ക് മോചനം തരിക? ഭഗവാൻ തരും അല്ലെ? അപ്പൊ നമ്മളുടെ എന്താ പറയാ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളുടെ മക്കളാണെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, അപ്പൊ അവര് സ്കൂളിൽ പോയി, ചെറിയ കുട്ടികളാണെന്ന് വിചാരിക്കുക. ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് തലയിൽ നന്നായി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്ന് നോക്കി. വേറെ ഏതൊരു കുട്ടി വന്നിട്ട് നമ്മളുടെ മകനെ, ഓക്കെ, അപ്പൊ അത് കഴിയുമ്പോൾ എന്തായി കഴിഞ്ഞാലും അതിന് പനിഷ്മെന്റ് ആ കുട്ടിക്ക് കൊടുക്കണം. കറക്റ്റ് ആണ്. അപ്പം ആ കുട്ടിക്ക് എന്തോ അറിയാണ്ട് പറ്റിയതാണ് എന്നുള്ള ഇത് നമ്മൾക്ക് തോന്നി ട്ട് ആ കുട്ടിയുടെ അമ്മ പോയിട്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടി പറയാണ്, സാരില്ല, അറിയാണ്ട് പറ്റിയതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പനിഷ്മെന്റ് ഇല്ല. എന്നാൽ അവർ പറയണത് പർപ്പസ് ആയിട്ടാണ് ചെയ്തത്, എന്തായാലും ആ കുട്ടിക്ക് ഒരു പനിഷ്മെന്റ് കൊടുക്കണം എന്നുള്ള ലെവലില് ഈ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഈ കുട്ടിയോ ഇൻസിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവര് ടീച്ചർക്ക് എന്തായാലും ഒരു പനിഷ്മെന്റ് കൊടുക്കണം എന്നുള്ള ഒരു ലെവലിൽ വരും. അപ്പൊ ആ കുട്ടിയുടെ പനിഷ്മെന്റ് ഇല്ലാതാക്കാനുള്ള കഴിവ് ആർക്കാണുള്ളത്? ആ സ്വയം അത് അനുഭവിച്ച ഒരാൾക്കാണുള്ളത് അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ അവരെ മാതാപിതാക്കൾക്കാണുള്ളത്. അവർ പറയും, ചെറിയ കുട്ടികളാണെങ്കിൽ മാതാപിതാക്കളാണല്ലോ തീരുമാനം എടുക്കുക ഉള്ളത്. മറ്റൊരാൾക്ക് അതിൽ തീരുമാനം എടുക്കാനായിട്ട് സാധിക്കില്ല. ഉറപ്പല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഈ നമ്മളെല്ലാം ചെയ്യുന്നത്, ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതികരണം, ഈ ഉറുമ്പ് എന്ന് പറയുന്നത് ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ അതിന് പാപം നമ്മൾക്ക് വരുന്നുള്ളത് ഉറപ്പാണ്. ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് പാപമാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആ പാപഫലം എടുക്കാനുള്ള കഴിവുള്ളത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ് അതിനുള്ള കഴിവുള്ളൂ. കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ്, നമ്മൾക്ക് അതിനുള്ള കഴിവില്ല. ഈ നമ്മുടെ ചുറ്റും കാണുന്ന ആർക്കും അതിനുള്ള കഴിവില്ല. അതാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. അപ്പൊ ആ കുടുക്കിൽ നിന്ന് ആര് മോചനം തരും? ഭഗവാൻ നമ്മൾക്ക് മോചനം തരും. അനുസൂയി സോറി യേത്വേദാദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം താം വിധി നഷ്ടാന ചേതസക. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢനും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ എന്താ പറയാ, എല്ലാം ഭഗവാനാണ് തന്നിട്ടുള്ളത് എന്നുള്ള ആ അധികാരത്തെ നമ്മൾ അംഗീകരിക്കുക. നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുക.
പക്ഷെ ഭഗവാനോട് അസൂയാലുക്കളായിട്ട് എല്ലാം നമ്മളാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾക്ക് സംഭവിക്കുന്ന കുറെ തെറ്റുകളുണ്ട്. ആ തെറ്റുകളുടെ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ പൂർണ്ണത നേടാനുള്ള അവരുടെ ഞങ്ങൾ എന്താണ് പൂർണ്ണത എന്ന് പറയുന്നത്? നമ്മുടെ പൂർണ്ണത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ 3 ഗുണങ്ങൾ നമ്മൾ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടിക്കാണ് അല്ലെ? ആ കയറിനെ അറുക്കണം. കാരണം അതാണ് പ്രവൃത്തികൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞു, ആഗ്രഹങ്ങൾ നമ്മൾക്ക് വരുത്തുന്നത് എന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവല്ല പ്രവൃത്തി ചെയ്യുന്നത്, എന്താണ്? 3 പ്രകൃതി ഗുണങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഗുണങ്ങളുടെ മേലെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ 3 കയറുകളായിട്ട് വരിഞ്ഞു കെട്ടിക്കാണ് അല്ലെ? അതിനെ മുറിക്കണം. അപ്പൊ അതിനെ മുറിക്കണം. നമ്മൾ ഒരു കയറുകൊണ്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ കയർ ആർക്കാണ് മുറിക്കാൻ പറ്റുക? അങ്ങനെ കയറുകൊണ്ട് കെട്ടപ്പെടാത്ത ഒരാൾക്ക്, അല്ലെ? കൈ ഫ്രീ ആയിട്ടുള്ള ഒരാൾക്കല്ലേ അത് മുറിക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും 3 കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അത് മുറിക്കാനായിട്ട് ആർക്കാണ് സാധിക്കുക? ആ കെട്ടില്ലാത്തത് ആർക്കാണ്? ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനെ മാത്രമാണ് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ വേണം ആ കെട്ട് അറക്കാനായിട്ട്. അപ്പൊ അതാണ് പൂർണ്ണത. അപ്പൊ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ പൂർണ്ണത. നമ്മുടെ മരണത്തിൽ നിന്ന്, ജനനത്തിൽ നിന്ന്, അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ പൂർണ്ണത. ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുക എന്നുള്ളതാണ് പൂർണ്ണത. അപ്പൊ അങ്ങനെ പൂർണ്ണത ഒരിക്കലും ഇവർക്ക് എത്തില്ല. കാരണം നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്നാണല്ലേ അവർ വിചാരിക്കുന്നത്. അർജുന ഉവാച അധക്കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷക അനിച്ഛന്നഭി വാർഷ്ണേയ ബലാദിവ നിയോജിതക. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ ഇവിടെ അർജുനൻ പറയാണ് വാർഷ്ണേയ എന്ന് പറഞ്ഞ, ഇത് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരും കേട്ടോ. വാർഷ്ണേയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃഷ്ണികുലത്തിൽ ജനിച്ചവൻ എന്നാണ് അർത്ഥം. വൃഷ്ണികുലത്തിൽ ജനിച്ചവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് യാദവകുലം എന്ന് പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ വൃഷ്ണികുലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വാർഷ്ണേയ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലാണ് പല കാര്യങ്ങളും? ചിലപ്പോൾ ചില കാര്യങ്ങൾ നല്ല കാര്യങ്ങളായിരിക്കാം, ചീത്ത കാര്യങ്ങളായിരിക്കാം, നമുക്ക് ചെയ്യാൻ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ പോലും നമ്മൾക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? ഇപ്പൊ നമ്മൾ ആലോചിക്കുക, ചില കുട്ടികൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടാവില്ല, ചില തെരുവിൽ വന്ന് എത്തിപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവർക്ക് ചെയ്യേണ്ടി വരുന്നത്. ചിലപ്പോ എന്താണ് മൃഗങ്ങളെ അറുക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന ജോലി, അല്ലേ? അങ്ങനത്തെ കടകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല ആ പണി ചെയ്യാനായിട്ട്, പക്ഷെ ചെയ്യേണ്ടി വരും. അപ്പൊ ഒരാളെ കൊല്ലുകയാണെന്ന് അറിയാം, അത് ഇഷ്ടം ഉണ്ടാവില്ല, എന്നാലും നമ്മൾക്ക് സർവൈവ് ആവണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നുള്ള അവസ്ഥകളൊക്കെ വരാം, അല്ലേ? അപ്പൊ അങ്ങനത്തെ അവസ്ഥകളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? എന്തുകൊണ്ടാണ് പാപം ചെയ്യാനായിട്ട് പ്രേരിതനാകുന്നത് ചോദിക്കുകയാണ് അർജുനൻ ഇവിടെ. ശ്രീ ഭഗവാനുവാച കാമ യേഷ ക്രോധ യേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാത്മാ വിദ്യേന മിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. നമ്മൾക്ക് ഏതെങ്കിലും ഒരു ആഗ്രഹം വന്നു കഴിയുക, അപ്പോ നമ്മൾക്ക് ഒരു കാറോ അങ്ങനത്തെ എന്തെങ്കിലും, അവിടെ ഒരു വീട്, നമ്മൾക്ക് വീടില്ല, വാടക വീട്ടിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ നമ്മൾ പറയും നമ്മുടെ ശരീരം തന്നെ വാടകയ്ക്കാണ്, അതുകൊണ്ടാണ് മാറി മാറി പോകുന്നത്, നമ്മൾ ഇന്നലത്തെ പഠിച്ചു അല്ലേ? അപ്പൊ നമ്മൾക്കൊരു വീടില്ല, അപ്പോൾ നമ്മൾക്കൊരു വാടക വീടാണെങ്കിൽ ഒരു നല്ല വീട് വേണം, വീട് കെട്ടണം എന്നാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇതാണ് രജോ ഗുണമായിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ആഗ്രഹങ്ങൾക്ക് രജോ ഗുണത്തിൽ നിന്നാണ് വരേണ്ടതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ പ്രയത്നിച്ചു, എന്നിട്ട് പൈസയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ലോൺ എടുത്ത് നമ്മുടെ വീട് കെട്ടാം എന്നൊക്കെ വിചാരിച്ച സമയത്താണ് വീട്ടില് എന്തോ ഒരു ആക്സിഡന്റ് നമ്മൾക്ക് വന്നു. നമ്മുടെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പണം ചെലവായി നിൽക്കും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി വെച്ച പണമാണ് ചെലവായത്? വീടിന് വേണ്ടിയിട്ട്. അപ്പൊ വീട് കെട്ടാനായിട്ട് ഇനി സാധിക്കില്ല. നമ്മളും കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് കയ്യിനോ കാലിനോ എന്തെങ്കിലും ഫ്രാക്ചർ എന്തെങ്കിലും ആവട്ടെ, അപ്പൊ അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എന്താണ്? എല്ലാത്തിനോടും ദേഷ്യം വരും. എന്താണ്? ഞാൻ ഇത്ര അധികം പ്രയത്നിച്ചുണ്ടാക്കിയതാണ്, 4-5 കൊല്ലത്തെ പ്രയത്നമാണ്, ഇപ്പൊ ഞാനും അനുഭവിക്കുകയാണ്, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് വീട് കെട്ടാൻ പറ്റുന്നില്ല. അതൊക്കെ നമ്മൾക്ക് എന്തായിട്ട് വരികയാണ്? ദേഷ്യമായിട്ട് വരികയാണ് നമ്മുടെ ഉള്ളിൽ, അല്ലെ? അപ്പൊ അങ്ങനെ ദേഷ്യം വരുമ്പോ അപ്പൊ എന്തുകൊണ്ടാണ് നമ്മള് ആഗ്രഹങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾക്ക് ദേഷ്യം വരുന്നത്. ആ ദേഷ്യത്തിൽ നിന്നാണ് നമ്മുടെ പ്രവൃത്തികൾ എല്ലാവരോടും അതിന്റെ പ്രതികരണങ്ങൾ വരും. മറ്റുള്ളവരെ അടിക്കണം തോന്നും. ചിലപ്പോൾ നമ്മളെ അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ദേഷ്യം മുഴുവൻ ചിലപ്പോൾ മക്കളുടെ അടുത്തായിരിക്കും തീർക്കുക. അങ്ങനെ പല പ്രവൃത്തികൾ, നമ്മൾ തെറ്റായ പ്രവൃത്തികൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് എന്താണ്? കാമം. ഇഹലോകത്തിലെ ശത്രു എന്താണ്? കാമം. നോട്ട് ചെയ്തോളൂ കേട്ടോ. യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തദാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ കാമം എന്ന് പറയുന്നത് എങ്ങനെയാണ്?
നമ്മളെ ഇങ്ങോട്ട് മൂടിക്കാണ് ഈ ആഗ്രഹങ്ങൾ. ഓരോ ആഗ്രഹങ്ങളാണ്, ഒരു ആഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം വരും അല്ലെ. അപ്പൊ ഇതെന്താ പറയുന്നത്, പുക തീയിനെ എന്ന പോലെ. അപ്പൊ പുക തീയിനെ എന്ന് പറയുന്നതാണ് നമ്മളുടെ മനുഷ്യ ജീവൻ എന്നായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങളെ. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ പറഞ്ഞു, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താ പറഞ്ഞത്, നമ്മുടെ ആഗ്രഹങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ നമ്മൾക്ക് പറ്റില്ല. അപ്പൊ വേറെ ആഗ്രഹങ്ങൾ കൊണ്ട് അതിനെ മാറ്റാനാണ് പറ്റുള്ളൂ. തെറ്റായ ചിന്തകളെ നല്ല നല്ല ചിന്തകൾ കൊണ്ട് മാറ്റാനാണ് സാധിക്കുള്ളൂ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്നിനെയും അവസാനിപ്പിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ മനസ്സ് എപ്പോഴും ആക്റ്റീവ് ആയിട്ടിരിക്കുന്നതാണ് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ പുക തീയനെ എന്ന പോലെ. അപ്പൊ പക്ഷെ ഇത് എന്താണ്, ഇപ്പൊ ഒരു നല്ലൊരു പുക നമ്മൾ, എസ്പെഷ്യലി ഓലക്കുടി അതൊക്കെ നമ്മൾ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ചൊന്ന് നനവൊക്കെ ഉണ്ടെങ്കിൽ നല്ല പുകയാണ് വരിക അല്ലെ. പക്ഷെ അതൊന്ന് വീശി വിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ആ തീ പുറത്തേക്ക്, ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ആ തീ നന്നായിട്ട് ആളിക്കത്താനായിട്ട് തുടങ്ങും. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. ഒരു സത്സംഗം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ശുദ്ധഭക്തന്മാരുടെ സംഘത്തിൽ കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഭഗവത്ഗീത അറിയുകയാണെങ്കിൽ, അങ്ങനെയൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, നമ്മളുടെ ഉള്ളിൽ ഭഗവത് ചിന്ത വരും. നല്ല കാര്യങ്ങൾ, നമ്മളുടെ നല്ല ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയുമ്പോൾ മറ്റുള്ള ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവും, തെറ്റായ ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവും. വളരെ എളുപ്പമാണ് അത്. ഈ പൊടി മൂടിയ കണ്ണാടി എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ മൃഗങ്ങളാണ്. അപ്പൊ മൃഗങ്ങൾ എങ്ങനെയാണുള്ളത്, അപ്പൊ മൃഗങ്ങളെ സംബന്ധിച്ച് ഈ പൊടി മൂടിയ കണ്ണാടി നമ്മൾ നന്നായിട്ട് തുടച്ചു മാറ്റണം അല്ലെ. ആ കണ്ണാടി വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെട്ട് തുടച്ചാൽ മാത്രമാണ്. അത് കുറെ കാലം ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് അത് മുഴുവൻ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ പൊടി മൂടിയ കണ്ണാടി പോലെയാണ് മൃഗങ്ങളെ പറ്റി. പക്ഷെ മൃഗങ്ങൾക്ക് എന്താണ്, മനുഷ്യ ജീവിതത്തിൽ നിന്ന് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭക്തി സേവനങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. മൃഗങ്ങളെ കൊണ്ട് അത് സാധിക്കില്ല. അപ്പൊ മൃഗങ്ങൾ എന്ത് വേണം, പിന്നെ ഒരു മനുഷ്യജന്മത്തിലേക്ക് എത്തണം. അത് കഴിഞ്ഞിട്ട് മനുഷ്യജന്മത്തിൽ നിന്നാണ് അവർക്ക് പോകാൻ പറ്റുക. ഒരു സ്റ്റെപ്പും കൂടി വേണം അവർക്ക്. അതുകൊണ്ടാണ് പൊടിമൂടിയ കണ്ണാടിയായിട്ട് ആ കാമത്തിനെ ഇതാവുന്നത്. ഇനി അടുത്തത് പറയുന്നത് മരങ്ങളാണ്. അപ്പൊ മരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ആൾക്കാര്, കാമുള്ള ആൾക്കാർക്ക് ലഭിക്കുന്ന ജന്മമാണ് മരങ്ങൾ. അപ്പൊ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കാമത്തിനോട് ലൈംഗിക കാര്യങ്ങളോടോ അങ്ങനത്തെ, അല്ലെങ്കിൽ മറ്റെല്ലാ ആഗ്രഹങ്ങളും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള ആഗ്രഹങ്ങൾ അടുത്ത ജന്മത്തിൽ മരമായിട്ട് ജനിക്കുന്നതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്കറിയാം, ദാമോദര മാസത്തിലെ കാലത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ ആ രണ്ട് മരത്തിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ അവര് ഇത് മണിഗ്രീവനും നളകുബേരനുമായിട്ട് മാറുന്നുണ്ട് അല്ലെ. അവർക്ക് എന്തുകൊണ്ടാണ് മരങ്ങളായിട്ടുള്ള ശിക്ഷ ലഭിച്ചത്, സ്ത്രീകളുമായിട്ട് നിന്നിട്ട് ഒരു പൊയ്കയിൽ നിന്ന് കഴിഞ്ഞിട്ട് അവർ നീരാടുകയായിരുന്നു നഗ്നരായിട്ട് നിന്നിട്ട്. അപ്പൊ നാരദ മഹർഷി വരുമ്പോ അവർ ആ ദേഹം മറയ്ക്കാനും കൂടി ശ്രമിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്, അത്രയും അതിൽ മുഴുകിയിട്ടിരിക്കുന്ന കാരണം കൊണ്ടാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കാണ് മരങ്ങളായിട്ടുള്ള ജന്മം കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പൊ അവർക്ക് എന്താണ്, എന്താണ് ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള ഒരു ഭ്രൂണത്തോടാണ്. കാരണം അതിന് അനങ്ങാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ യൂട്രസിന്റെ ഉള്ളിൽ എത്രയുണ്ട്, കൈയും കാലൊക്കെ അനക്കിയിട്ട് കളിക്കാൻ പറ്റുമോ കുട്ടിക്ക്? ഇല്ല. അങ്ങനെ അടങ്ങി ഒതുങ്ങി അങ്ങനെ ഇരിക്കണം അല്ലെ. അപ്പൊ അങ്ങനത്തെ, അപ്പൊ അതിന് എന്താണ്, അവര് വീണ്ടും എന്താവണം, മൃഗങ്ങളുടെ ജന്മം കിട്ടണം. 84 ലക്ഷം ജീവിവർഗങ്ങളാണ്. അത് താണ്ടിയിട്ട് വേണം എവിടേക്ക് എത്താനായിട്ട്, മനുഷ്യജന്മം കിട്ടാനായിട്ട്. അപ്പൊ അവർക്ക് 2 സ്റ്റെപ്പ് മേലേക്ക് പോകണം. ഇതാണ് വ്യത്യസ്ത രീതിയിലുള്ള കാമം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇന്ദ്രിയാണി മനോബുദ്ധിർ അസ്യാധിഷ്ഠാനം ഉച്ചതേ ഏതർ വിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഇതെല്ലാവർക്കും അറിയണ കാര്യമല്ലേ. കാരണം നമ്മൾക്ക് എവിടെ നിന്നാണ് ആഗ്രഹങ്ങൾ വരണത്, ഒന്നിലും കണ്ണുകൊണ്ട് കാണുന്നു, അല്ലെങ്കിൽ കാതുകൊണ്ട് കേൾക്കുന്നു അല്ലെ, അല്ലെങ്കിൽ ഗന്ധം, ഭക്ഷണ സാധനങ്ങളോട് എങ്ങനെയാ വരുന്നത്, അതിന്റെ മണം കേൾക്കുമ്പോ അയ്യോ ബിരിയാണിയാണ് എനിക്ക് ഇപ്പൊ കഴിക്കണം അങ്ങനെ തോന്നും അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇതൊക്കെയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടെയാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരുന്നത്. അങ്ങനെ ആഗ്രഹങ്ങൾ സാധിക്കാണ്ട് വരുമ്പോഴാണ് എന്തെന്ന് വരുന്നത്, നമ്മൾക്ക് ദേഷ്യം വരുന്നത്. ധ്യായതോ വിഷയാൻ പുംസാഹ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ ശ്ലോകം. അപ്പൊ അതെന്തുണ്ടാവും, അങ്ങനെ കാമം വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഇല്ലാണ്ടാവും. ഇതൊന്നും നമ്മൾക്ക് വേണോ വേണ്ടെന്നും കൂടി നമ്മൾക്ക് ആഗ്രഹം വരില്ല, അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 പേരുള്ള ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു വലിയ ഇനോവ മരത്ത് അല്ലെങ്കിൽ ഒരു BMW മരത്തെ കാർ ആവശ്യമുണ്ട്. 2 ആൾക്ക് യാത്ര ചെയ്യാനായിട്ട് എത്ര വലിയ കാർ വേണം, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് അത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹമാണ്, മറ്റുള്ളവർക്കൊക്കെ ഉണ്ട്, അവർക്ക് അതുകൊണ്ട് നമ്മൾക്കും അത് വേണം എന്നുള്ളൊരു ആഗ്രഹമാണ് വരുന്നത് അല്ലെ. അപ്പൊ അതാണ് യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്തിട്ട് ജീവസത്തെ മോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. തസ്മാത് ത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ പരദർശഭ പാപ്നാനം പ്രജഹീഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് പരദർശഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ എന്ത് വേണം, നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതിനോടുള്ള ആഗ്രഹം ഇല്ലാണ്ട് വരണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ ആദ്യം നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. എന്താണ്, അപ്പോ എന്തെങ്കിലും കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചിന്ത വരണം, ഇത് നമുക്ക് ശരിക്കും ആവശ്യമുണ്ടോ, ആവശ്യമില്ലേ. ആ ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നും ഇത് വേണ്ട തോന്നും. ആ ചിന്ത വരാണ്ട് അതിൽ മുഴുകിപ്പോയാലോ, അതിൽ തന്നെ മുഴുക, അത് വേണം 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 എന്നുള്ളത് വരും അല്ലേ.
അപ്പൊ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ അതിൽ മുഴുകി പോകുമ്പോൾ അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ്. അപ്പൊ ഭഗവാൻ എവിടെയാണ്? ഭഗവാനെ കുറിച്ച് ഓർക്കാൻ നമ്മൾക്ക് സമയമുണ്ടോ? ഇല്ല അല്ലെ? കഴുതിയെ പോലെ പണിയെടുക്കലാണ് പിന്നെ അതിന് ഓരോന്നും സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് വേണം? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം, എന്നിട്ട് ആ കാമത്തെ ഇല്ലാണ്ടാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യഹു ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് കാണുന്നത്? ഒരു എന്താ പറയുന്നത്, ജഡപദാർത്ഥങ്ങളെക്കാളും അതായത് നമ്മുടെ ശരീരം പല പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ. അതിനേക്കാളും നമ്മുടെ കർമ്മ ഇന്ദ്രിയങ്ങള് എന്ന് പറയുന്നത് എന്താണ്? കയ്യ്, കാല്, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കർമ്മേന്ദ്രിയങ്ങൾ ഇതിനേക്കാളും ശ്രേഷ്ഠങ്ങളാണ് എന്നാണ് പറയുന്നത്. മനസ്സ് അതിനേക്കാളും ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും ബുദ്ധിക്ക്. അതുകൊണ്ട് ബുദ്ധി അതിനേക്കാളും ശ്രേഷ്ഠമാണ്. ആത്മാവോ ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. നമ്മളാണ്, അത് ഭഗവാന്റെ ശാശ്വതാംശമാണ്. അപ്പൊ ഇവിടെ കാണുന്നത് ഒരു രഥമാണ് അല്ലെ. അപ്പൊ ഈ രഥം എന്ന് പറയുന്നതാണ് ഒരു കാർത്ത്. ഓക്കെ, അപ്പൊ ഈ കുതിരവണ്ടിയാണ്. അപ്പൊ ഈ കുതിരവണ്ടിയാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. സങ്കല്പിച്ചോളൂ കേട്ടോ. ഇതിൽ ഈ 5 കുതിരകളാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. 5 ഇന്ദ്രിയങ്ങളല്ലേ? കണ്ണ്, കാത്, മൂക്ക്, അറിയാലോ എല്ലാവർക്കും. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ കുതിരകൾ. അതിന്റെ ഈ കടിഞ്ഞാണ് ഉണ്ടല്ലോ, ആ കടിഞ്ഞാണ് എന്ന് പറയുന്നതാണ് നമ്മുടെ മനസ്സ്. അതിനെ പിടിച്ചിരിക്കുന്ന ആരാണ്? ബുദ്ധിയാണ്. അപ്പൊ ഈ മനസ്സിന്റെ ഉള്ളില് ബന്ധനസ്ഥനായിട്ടിരിക്കുന്ന ജീവാത്മാവാണ് പിന്നിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പൊ ഈ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ ബുദ്ധിയുടെ ഈ കടിഞ്ഞാണൊന്ന് അഴഞ്ഞു പോയി എന്ന് വിചാരിക്കും, നമ്മുടെ ബുദ്ധിന്ന് വിട്ടിട്ട്. അതായത് ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുള്ള ഒരവസ്ഥയാണ്. ആ ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഈ കടിഞ്ഞാണ്, അതായത് മനസ്സൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഈ 5 കുതിരകൾ 5 ഡയറക്ഷനിലേക്കാണ് പോവുക. 5 ഡയറക്ഷനിൽ പോയി കഴിഞ്ഞാൽ എന്താവുന്നത്? ഈ വണ്ടിയുടെ കഥ പിന്നെ പറയാനുണ്ടോ? ഇല്ല. നമ്മൾ അതുപോലെ നമ്മൾ അതിൽ മുഴുകി നമ്മൾ അധപ്പതിച്ച് പോവാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ എന്ത് വേണം? ഈ കടിഞ്ഞാൻ വിടാണ്ട് നോക്കണം ഈ ബുദ്ധി. അതായത് മനസ്സ് എന്തിന്റെ നിയന്ത്രണത്തിൽ ഉണ്ടാവണം? ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ ഉണ്ടാവണം. അപ്പൊ ഈ മനസ്സ് നിയന്ത്രിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ എന്തുണ്ടാവും? അപ്പൊ മനസ്സിന്റെ നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ മനസ്സ് പറയും, ഇത് വേണ്ട, ഇത് നമ്മൾക്ക് വേണ്ടാത്തതാണ് എന്നുള്ളത് പറയും അല്ലെ. അപ്പൊ 5 ഇന്ദ്രിയങ്ങളും നമ്മുടെ കൺട്രോളിലാവും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത് എന്നുള്ളത് പറയുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾക്ക് വേഗം ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ചോദ്യങ്ങൾ എടുത്തോളൂ. ഹരേ കൃഷ്ണ. എല്ലാവരുടെ കയ്യിലും ചോദ്യങ്ങളുണ്ടോ? ആദ്യത്തെ ചോദ്യം എന്താണ്? തദേകം വധ എന്നതിന്റെ അർത്ഥം എന്താണ്? വേഗം പറയുന്നോളൂ കേട്ടോ. വേഗം പറയണം, 1 മിനിറ്റേ ഉള്ളൂ. ഏതാണ് ശ്രേഷ്ഠകരമായത്? ആ ഒന്ന്. ഏതോ ആ ഒന്ന് എന്നുള്ളതാണ് അർത്ഥം. ഇനി ചതുർത്ഥാശ്രമങ്ങൾ ഏതെല്ലാമാണ്? ഏതൊക്കെ നമ്മൾ പറഞ്ഞത്? ആദ്യം എന്താണ്? ബ്രഹ്മചര്യം. പിന്നെന്താ വരിക? ഗൃഹസ്ഥാശ്രമം വരും. അത് കഴിഞ്ഞ പിന്നെ വരുന്നത് എന്താണ്? വാനപ്രസ്ഥം വരും. അത് കഴിഞ്ഞാല് സന്യാസം. ഇനി യജ്ഞം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പ്രവൃത്തി, ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് യജ്ഞം. യജ്ഞം എന്നാൽ വിഷ്ണു എന്നല്ലേ പറഞ്ഞത്? വിഷ്ണുവിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികള്. അതാണ്. 4 യുഗങ്ങൾ ഏതെല്ലാമാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം അല്ലെ. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? ഹരിനാമകീർത്തനം. ഹരിനാമകീർത്തനാണ് അല്ലെ. ഇനി ത്രിഗുണങ്ങൾ ഏതെല്ലാം? തമോ ഗുണം അല്ലെ. ഇനി ഭഗവാൻ 3:30 എന്താ പറഞ്ഞിട്ടുള്ളത്? 3:30 എന്താ പറഞ്ഞത്? എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് 3:30 പറഞ്ഞത്. ഇനി ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണ്? പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മേലെ പോയി ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് പൂർണ്ണത. ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 36 ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞുല്ലോ. എന്താ സംബോധന ചെയ്തേ?
വാർഷ്ണേയ, വിഷ്ണുകുലത്തിൽ പെട്ടവൻ എന്നുള്ള അർത്ഥത്തിലാണ് വാർഷ്ണേയ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇഹലോകത്തിലെ ശത്രു എന്താണ്? ഇഹലോകത്തിലെ ശത്രു കാമം. ഓക്കെ. പൊടി മൂടിയ കണ്ണാടി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മൃഗങ്ങളെ. അതെ മാതാജി, മൃഗങ്ങളെയാണ് പൊടിമൂടിയ കണ്ണാടി സൂചിപ്പിക്കുന്നത്. നമ്മളുടെ എന്തെന്ന് പറഞ്ഞ എന്താണ്? പുക, തീനെ മൂടിയ പുകയാണ് മനുഷ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതുപോലെ ഗർഭാശയത്തിലെ ഭ്രൂണമാണ് എന്തെന്ന് പറയുന്നത്? മരങ്ങൾ എന്ന് പറയുന്നത്. ഇനി കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാമാണെന്നാണ് പറഞ്ഞത്? ഇന്ദ്രിയം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ബുദ്ധി. അല്ലേ?